बद्धमूर्त्यैव यद्वत्त्वया मोदितो भक्तिबाधौ कृतौ च तदा प्रेम भक्तिं सुखां मे प्रयश्च न मोक्षे ग्रहो मे स्थिदामोदरेह। नमस्ते स्तुधाम्ने स्फुरदीप्तिधाम्ने तुदीयोधरायाथ विश्वस्य धाम्ने नमो राधिकायै तुदीयप्रियायै नमो अनन्तलीलाय देवाय तुभ्यं नमो राधिकायै तुदीयप्रियायै नमो अनन्तलीलाय देवाय तुभ्यं नमो राधिकायै तुदीयप्रियायै नमो अनन्तलीलाय देवाय तुभ्यं। हरे कृष्ण। हरे हरे कृष्ण कृष्ण हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण। हरे कृष्ण माताजी प्रणाम। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। अष्टप्रायेष भद्रेषु नित्यं भागवत सेवया भगवत्युत्तमश्लोके भक्तिर्भवति नैष्टिके। मुखं करोति वाचालं पङ्गुं लङ्घयति गिरिं यत्कृपातमहं वन्दे श्रीगुरुं दीनतारिणं श्रीचैतन्यमीश्वरं परमानन्दमाधवम्। ॐ अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सगगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादा सगगण ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेशा गोपिका कान्ता राधा कान्ता नमस्तुते। सप्तगामिन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताकस्वामिन्निधि नामिने नमाचार्यपादाय निधाय कृपप्रदायिने गौरगदाधामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे हरे राम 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 हरे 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 कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्ण माताजी। हरे कृष्ण हरे कृष्ण माताजी। कृष्ण माताजी।
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാരും കേറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളു അല്ലേ? ഹരേ കൃഷ്ണ. നീ 2 മിനിറ്റ് കൃഷ്ണ. ഇടിയും മഴയതാ. ഇവിടെ ഇടിയും മഴയുണ്ട്. ഹരേ കൃഷ്ണ. ഭയങ്കര മഴ മാതാജി ഇവിടെ. മാതാജി ഏത് സ്ഥലം മാതാജി? ഞാൻ തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് എവിടെ? വഴുതക്കാട്. ഇതെവിടത്തെ കാര്യമായി പറഞ്ഞത്? എല്ലാം മഴ. കൊട്ടാരക്കര ആരാ? ഞാന് വസന്ത മാതാജി. ഞാനും കൊട്ടാരക്കരയാ. ആരാ? ഇന്ദിരാദേവിയോ? ഇന്ദിരാദേവി കൊട്ടാരക്കര വാളകം. ഓ ലൈവാണെന്ന് ഓർമ്മിക്കണേ. ഹരേ കൃഷ്ണ. കൊട്ടാരക്കരക്കാര് സൂക്ഷിക്കണം. ഞങ്ങളെ വെറും പാവങ്ങളെ കഷ്ടം. അങ്ങനെ അയ്യോ, പച്ചവെള്ളം ചവച്ച് കുടിക്കുന്നേ. കേറിയിട്ട് വർഷങ്ങളായെങ്കിലും ആരും പരസ്പരം പരിചയപ്പെട്ടില്ല അല്ലേ? അല്ല മാതാജി, ആരെ അറിഞ്ഞൂടാ. കാര്യം സംസാരിക്കാറില്ല. സംസാരിക്കാൻ സമയം കിട്ടാറില്ല. ശ്വാസം വിടാൻ സമയമില്ല ഇതിനകത്ത്. അതല്ലേ ലൈവല്ലേ മാതാജി, അതുകൊണ്ടാ. പിന്നെ കൊട്ടാരക്കരക്കാര് പ്രസാദമൊന്നും മേടിച്ച് തൊടണ്ടാട്ടോ. ഹരിപ്രസാദം അങ്ങനെയൊന്നും പറയരുത് മാതാജി. ഞങ്ങള് വെറും പാവങ്ങള് കഷ്ടം. കൊല്ലത്തുകാരെ എനിക്കറിയാം. എന്റെ ഹസ്ബൻഡിന്റെ മരുമോന്റെ വീടൊക്കെ കൊല്ലം. അങ്ങനെ മാതാജിക്ക് അറിയാമേ. നല്ല രക്ഷയില്ലയോ? ഹരേ കൃഷ്ണ. നമുക്ക് തൊട്ടടങ്ങാം. ഹരേ കൃഷ്ണ. 7:30 7:50. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. കേറാൻ സാധ്യതയുള്ളവരൊക്കെ ഹരേഷ്ണ മാതാജി 8 മണിക്ക് ഞങ്ങക്ക് ലെവൽ 4 ക്ലാസ് തുടങ്ങുമെന്ന് പറഞ്ഞു. 8 മണിക്ക് ഞാൻ നമ്മളിപ്പോഴും തുടങ്ങി. ഇപ്പൊ കേറിയല്ലേ ഉള്ളു. ഹരേ കൃഷ്ണ. 8 മണിയാ. കാര്യം കൂടെ ഇതില് പറയാൻ, നിങ്ങൾ പഠിച്ച കാര്യമാണ്. നമ്മള് ഉപദേശാമൃതത്തിൽ പഠിച്ച 4 കാര്യങ്ങൾ. മനുഷ്യർക്ക് 4 കുറവുകൾ പഠിച്ചു അല്ലേ നമ്മള്? 4 കുറവുകൾ അത് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. എന്താണ് 4 കുറവുകൾ? ഏതൊക്കെയാണ്? ഒന്ന്, നമുക്ക് മറ്റുള്ളവരെ ചതിക്കാനുള്ള പ്രവണത. പിന്നെ ഏതാണ്? നമ്മുടെ പൂർണ്ണതയില്ല അല്ലെ? ഇന്ദ്രിയങ്ങൾക്ക് പൂർണ്ണതയില്ല. നമ്മള് നഗ്ന ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്നതായിരിക്കത്തില്ല ശരിയായിട്ടുള്ള അല്ലേ? ഉദാഹരണം, നമ്മൾ ലെവൽ 1 പഠിച്ചു ഒരു ആപ്പിൾ നമ്മൾ ദൂരെ വെച്ച് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അത് നല്ലതാണ് അല്ലേ? അത് അടുത്ത് പോയി നോക്കുമ്പോഴാണ് അതില് പുഴുവുണ്ടെന്നും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ? അതാണ് ഇന്ദ്രിയങ്ങൾ പൂർണ്ണതയില്ലാത്തതാണ്. അപ്പൊ ഭാഗവതത്തിലെ ഈ 4 കാര്യങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ആത്മാവിനെ സംബന്ധിച്ച് ഈ ന്യൂനതകളൊന്നും ഉണ്ടാകത്തില്ല. അവരെല്ലാം അതിന് അതീതരാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. ആകയാൽ വിദൂരമായ ഭാവി ഫലങ്ങൾ മുൻകൂട്ടി ദർശിക്കാനും പ്രവചിക്കാനും അവർക്ക് കഴിയും. പ്രവചനം നടത്താനായിട്ട്. ഇപ്പൊ ഭാഗവതത്തിൽ പറഞ്ഞു ചൈതന്യ മഹാപ്രഭു ജനിക്കും, കൽക്കി അവതാരം ഉണ്ടാകും, ബുദ്ധ ഭഗവാൻ അവതാരം എടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അതെല്ലാം നടന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അത് മുക്താത്മാക്കളാണല്ലോ. ഇതെന്താണ്? പിന്നെ ഭാഗവതം ഭഗവാനിൽ നിന്ന് കൈമാറി വന്നത് അവരിലൂടെയാണ്. അപ്പൊ അവരെല്ലാം പ്രവചിച്ചതെല്ലാം ശരിയായി വരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 25ാമത്തെ ശ്ലോകം. അദസൗ യുഗസന്ധ്യായാം അദസ്യുപ്രായേഷു രാജസോ. ദായാണ്, ഭായല്ല. ദസ്യുപ്രായേഷു രാജസോ ജനിതാ വിഷ്ണു യശസോ. നാംന എന്നാണ്, നമ്ന അല്ല, നാംന, നാമം. നാംന കൽക്കിർ ജഗത്പദേഹി അദസോ യുഗസന്ധ്യായാം ദസ്യുപ്രായേഷു രാജസോ ജനിതാ വിഷ്ണു യശസോ നാംന കൽക്കിർ ജഗത്പതിഹി. അപ്പൊ അത് കറക്റ്റ് ചെയ്ത് എഴുതിയെടുത്തോ. ഒന്നും ബുക്കില്ലാത്തവര്. ബുക്കുള്ളവര് ബുക്കിൽ കറക്റ്റ് ചെയ്തോളൂ കേട്ടോ. കറക്റ്റാ മാതാജി. ഹരേ കൃഷ്ണ. കിടക്കുന്ന ദസ്യുപ്രായേഷു ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഭക്ഷ്യപ്രായേഷു എന്നാണോ മാതാജി? ഭക്ഷ്യപ്രായേഷു എന്നാണോ?
ദസ്യു വായിക്കട്ടെ മാതാജി. അസദൗ യുഗസന്ധ്യായാം വശ്യുപ്രായേഷു രാജസു ജനിതാ വിഷ്ണു യജസോ നാംനാ കൽക്കിർ ജഗത്പതി. ഹരേ കൃഷ്ണ. കൽക്കിർ ജഗത്പതി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. അദസോ യുഗസന്ധ്യായാം വസ്യുപ്രായേഷു രാജസു ജനിതാ വിഷ്ണു യശസോ നംനാ കൽക്കിർ ജഗത്പതി. കൃഷ്ണ. അടയാളമുണ്ട്. നാ എന്നുള്ള ദീർഘം. ഹരേ കൃഷ്ണ. അധാസവ് എന്നുണ്ട്. അധസവ് അല്ല, അധാസവ്. എനിക്ക് ദീർഘമില്ലല്ലോ മാതാജി. അസൗ അതസ്സം. സൗ എന്ന് പറയുമ്പോ തിരിച്ചു പറയുമ്പോ അത അസൗ അല്ലെ. നമുക്ക് അതിന്റെ പദാനുപദാർത്ഥം നോക്കാം. അത അനന്തരം അധ അല്ലെ. അധ അനന്തരം അസൗ അതേ ഭഗവാൻ യുഗസന്ധ്യായാം സന്നിധിയിൽ, അതായത് യുഗ സംയോജനത്തിൽ ദസ്യു കൊള്ളക്കാർ പ്രായേഷു ഏകദേശം എല്ലാം രാജസു അധികാര സത്വങ്ങൾ ജനിത അദ്ദേഹത്തിന്റെ അതായത് ഭഗവാന്റെ ജന്മമെടുക്കും. വിഷ്ണു നാമത്തിൽ യശസഹ യശ എന്ന കുടുംബ പേരുള്ള നാംന നാമത്തിൽ കൽക്കിഹി ഭഗവത് അവതാരം ജഗത്പതിഹി സൃഷ്ടികർത്താവ്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? അനന്തരം ഈ ഇരു യുഗങ്ങളുടെയും ഇപ്പൊ നമ്മൾ ആരെ കുറിച്ചാ പഠിച്ചിരുന്നത്? ബുദ്ധ ഭഗവാനെ കുറിച്ച് പഠിച്ചു അല്ലെ. ഇനി പറയുന്നു ഈ ഏത് കാലം കലിയുഗം കഴിയുമ്പോ, ഇപ്പൊ കലിയുഗത്തിലാണ് ചൈതന്യ മഹാപ്രഭു, ബുദ്ധ ഭഗവാൻ, പിന്നെ ആരും വരുന്നത് കൽക്കി അവതാരം എടുക്കാൻ പോകുന്നതും അല്ലെ. അപ്പോ ഇതൊക്കെ ഏതാണ് കഴിഞ്ഞിട്ട് ഇരു യുഗങ്ങളുടെയും, അതായത് ഏത് യുഗമാണ്? നമ്മുടെ ഇപ്പോഴത്തെ ഏത് യുഗമാണ്? കലിയുഗം കഴിഞ്ഞിട്ട് അടുത്ത ഏത് യുഗം വരും? സത്യയുഗം. കൽക്കിയുടെ അവസാന ഭാഗത്ത് ഈ യുഗത്തിന്റെ, നമ്മുടെ ഇപ്പോഴത്തെ കലിയുഗത്തിന്റെ അവസാന ഭാഗത്ത് അടുത്ത യുഗം തുടങ്ങുന്ന അതിന്റെ ഇൻ ബിറ്റ്വീൻ അല്ലെ ഒരു ഇന്റർ പീരീഡ് കാണും. അതിനെയാണ് നമ്മൾ എന്താ പറയുന്ന ഇന്റർമീഡിയറ്റ് പീരീഡിനെയാണ് നമ്മൾ യുഗസന്ധ്യ എന്ന് പറയുന്നത്. 3 യുഗസന്ധ്യകളുണ്ട്. ഏതൊക്കെയാണെന്ന് അറിയാമോ? 3 യുഗസന്ധ്യകൾ. ഹരേ കൃഷ്ണ. ഒരു സന്ധ്യ നമുക്കറിയാം അല്ലെ, നമ്മൾ സന്ധ്യ എന്ന് പറയും അല്ലെ. അപ്പൊ ഇതാണ് പിന്നെ ബ്രഹ്മാവിന്റെ ഒരു പകൽ കഴിയുമ്പോ ഒരു സന്ധ്യ വരും. അടുത്ത് രാത്രി തുടങ്ങുന്നതിന് മുന്നേ ഒരു സന്ധ്യയുണ്ട്, അതൊരു യുഗസന്ധ്യ. പിന്നെ രാത്രി കഴിഞ്ഞ് പകൽ തുടങ്ങുന്നതിന് മുമ്പും ഒരു ഏതാണ് സന്ധ്യ കാണും, അതിനെ യുഗസന്ധ്യ എന്ന് പറയുന്നു. അങ്ങനെ 2 യുഗസന്ധ്യയുണ്ട്. 3ാമത്തെ യുഗസന്ധ്യ എന്ന് പറയുന്നത് ഏതാണ്? ഒരു കൽപ്പം കഴിഞ്ഞിട്ട് അടുത്ത കൽപ്പം തുടങ്ങുമ്പോൾ യുഗസന്ധ്യ വരുന്നുണ്ട്. ഒരു കൽപ്പം കഴിഞ്ഞിട്ട് അടുത്ത കൽപ്പം തുടങ്ങുമ്പോൾ കൽപ്പങ്ങൾ ഇത് ഏതാണ്? ഈ അടുത്ത കൽപ്പം തുടങ്ങുമ്പോൾ ഒരു യുഗസന്ധ്യ അല്ലെ. അപ്പൊ യുഗങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെ യുഗം? സത്യയുഗം, പിന്നെ ഏതൊക്കെ യുഗങ്ങളാണ്? ഓരോന്നും കഴിഞ്ഞിട്ടും ഓരോന്ന് കഴിയുമ്പോഴും ഒരു യുഗസന്ധ്യ വരും. അവസാനം മഹാപ്രളയം ഉണ്ടാവും അല്ലെ. യുഗസന്ധ്യകൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ കലിയുഗം കഴിയുമ്പോ അടുത്തത് ഏതാണ്? സത്യയുഗം തുടങ്ങുന്നതിന് മുമ്പ് രണ്ടിന്റെയും മധ്യത്തായിട്ട് ഒരു യുഗസന്ധ്യ വരും. അപ്പോഴാണ് ജന്മം എടുക്കുന്നത്, അവതാരം എടുക്കുന്നത്? വിഷ്ണു ഭഗവാൻ അവതാരം എടുക്കുന്നത്. വിഷ്ണു ഭഗവാൻ യശന്റെ വിഷ്ണു എന്ന് തന്നെയാണ് പേര്. പിതാവിന്റെ പേര്, കുടുംബ പേരും യശ അല്ലെ. കുടുംബ പേരെന്താണ് പറഞ്ഞ? യശസഹ അല്ലെ. അപ്പൊ കുടുംബ പേരും കൂടെ ചേർത്തിട്ട് വിഷ്ണു യശൻ എന്ന് പറയുന്നു. പിതാവിന്റെ പേര് ഏതാണ്? വിഷ്ണു യശൻ. നമ്മൾ പേരിന്റെ കൂടെ കുടുംബ പേര് ചേർക്കത്തില്ല. പലരുടെയും പേരിന്റെ കൂടെ കുടുംബ പേരോ അല്ലെങ്കിൽ സ്ഥലത്തിന്റെ പേരോ കണ്ടു. അതേപോലെ എന്ന് പറയുന്ന ബ്രാഹ്മണ പണ്ഡിതന്റെ മകനായിട്ട് അദ്ദേഹം ഏത് കുടുംബക്കാരനാണ്? യശ കുടുംബമാണ് അല്ലെ. അത് കാരണം വിഷ്ണു യശൻ.
അദ്ദേഹത്തിന്റെ പുത്രനായി കൽക്കി അവതരിക്കും. ആ സമയത്ത് ഭൂമിയിലെ ഭരണകർത്താക്കൾ കൊള്ളക്കാരായിട്ട് അധപ്പതിച്ചിരിക്കും. അത് നമുക്ക് അതിശയമില്ല അല്ലെ? ഇപ്പൊ 5000 വർഷമേ ആയിട്ട് കലിയുഗം തുടങ്ങിയിട്ട്. ഇപ്പൊ തന്നെ നമുക്കറിയാം നമ്മുടെ മിക്ക ഭരണാധികാരികളും, പ്രത്യേകിച്ച് സ്റ്റേറ്റിലെ എല്ലാ സ്റ്റേറ്റുകളിലെയും ഭരണാധികാരികളൊക്കെ എന്ത് തന്നെയാണ്? കൊള്ളക്കാരാണ്. ഒരു സംശയമില്ല, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് അല്ലെ? അപ്പൊ വളരെ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ എന്താണ് കൊള്ളക്കാരല്ലാത്ത ഭരണകർത്താക്കൾ അല്ലെ? അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ശ്രേയസ് വരുന്ന അല്ലെങ്കിൽ വികാസത്തിനുള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കാനായിട്ട് പണം ഇല്ലാതെ പോകുന്നു പലപ്പോഴും. കാരണം എന്താണ്? അവര് കൊള്ളയടിച്ച് ബാക്കിയുള്ള ഉണ്ടെങ്കിലല്ലേ കിട്ടുള്ളൂ അല്ലെ? അപ്പൊ നമുക്കത് മുൻകൂട്ടി തന്നെ ഇപ്പൊ തന്നെ നമുക്കത് മനസ്സിലാകുന്നതാണ്. നമ്മൾ 5000 വർഷമേ ആയുള്ളൂ. ഇനി എത്ര വർഷം കിടക്കുന്നു? 4500. 4,22,000. അല്ലേ? 4,27,000 32,000 വർഷം അല്ലേ? 27,000. ഇപ്പൊ കുറച്ച് കഴിഞ്ഞല്ലോ. അപ്പൊ അത് ഇത്രയും വർഷങ്ങൾ കിടപ്പുണ്ട്. അപ്പൊ പ്രഭുപാദർ പറയുന്ന നമ്മളിപ്പൊ ജീവിക്കുന്ന കാലമാണ് ഏറ്റവും നല്ല കാലം. കലിയുഗത്തിന്റെ ആദ്യത്തെ 10,000 വർഷമാണ് ഇച്ചിരി മെച്ചപ്പെട്ട വർഷങ്ങൾ കാലം എന്നാണ് പ്രഭുപാദർ പറയുന്നത്, ഭാവാർത്ഥത്തിലൊക്കെ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഭാഗ്യവാന്മാരാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പൂന്താനം തിരുമേനി പറയുന്നുണ്ട്, നമ്മൾ ഈ ഭൂമിയിൽ ഇപ്പൊ ജനിക്കുകയാണെങ്കിൽ ഒരു പുൽക്കൊടി ആയിട്ടെങ്കിലും ജനിച്ചാൽ അത്രയും ഭാഗ്യമെന്നൊക്കെ പൂന്താനം തിരുമേനി പറയുന്നത് അതുകൊണ്ടാണ് അല്ലെ? ഏതിലാണ് ജ്ഞാനപ്പാനയില് പറയുന്ന അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ഇവിടെ പരമദിവ്യോത്തമ പുരുഷന്റെ അവതാരമായി കൽക്കി ഭഗവാൻ ആഗതനാകുമെന്ന് മറ്റൊരു പ്രവചനം നൽകിയിരിക്കുന്നു. ഭാഗവതത്തിൽ പറഞ്ഞതുപോലെയാണ്. ബുദ്ധ ഭഗവാൻ അവതരിക്കും, പിന്നെ ചൈതന്യ മഹാപ്രഭു അവതരിക്കും എന്നൊക്കെ പറഞ്ഞതുപോലെയുള്ള ഒരു പ്രവചനമാണ് ഇത്. ഇരു യുഗങ്ങളുടെയും സംയോജന കാലത്ത് കലിയുഗ അവസാനവും സത്യയുഗ ആരംഭത്തിലും കൽക്കി അവതരിക്കുമെന്ന് പ്രസ്താവിക്കുന്നു. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നീ 4 ആവർത്തി യുഗങ്ങൾ പഞ്ചാംഗത്തിലെ മാസങ്ങൾ എന്ന പോലെ ആവർത്തിക്കപ്പെടുന്നു. ക്ലോക്ക് വൈസ് ആയിട്ട് ഇങ്ങനെ വരുന്നു. ക്ലോക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക അല്ലേ? 12 മാതാജി ഞാൻ ലീവ് ചെയ്തോട്ടെ മാതാജി? ചെയ്തോളാം. 1, 2, 3, 4 എന്ന് 12 വരെ വരും. പിന്നെ 1, 2. അതേപോലെ തന്നെ ഇവിടെ എന്ത് വരുന്നു? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഒരു മന്വന്തരത്തിൽ തന്നെ 71 യുഗങ്ങളുണ്ടെന്നാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ഒരു മന്വന്തരത്തില്. അതേപോലെ ഒരു കൽപ്പത്തില് 14 മന്വന്തരങ്ങളും ഉണ്ട് അല്ലെ? മനുക്കളും ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഇത് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചതാണ്. 14 മനുക്കളാണ് ഒരു കൽപ്പത്തില്, ബ്രഹ്മാവിന്റെ ഒരു പകല് വരുന്നത്. അപ്പോ ഇത് 71 യുഗങ്ങളും ഉണ്ട്. അപ്പൊ അതെന്താണ്? അപ്പൊ ഇങ്ങനെ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ? ക്ലോക്ക് വൈസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ എന്നീ 4 ആവർത്തി യുഗങ്ങൾ പഞ്ചാംഗത്തിലെ പോലെ. കലിയുഗത്തിന്റെ ദൈർഘ്യം നമുക്കറിയാം, 5000 വർഷങ്ങൾ കഴിഞ്ഞു. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം മഹാരാജ പരീക്ഷത്തിന്റെ ഭരണകാല ശേഷം കടന്നു പോയിട്ടുള്ളത് ഏതാണ്ട് 5000 വർഷം മാത്രം. ഇനി 4,27,000 വർഷങ്ങൾ ഇനിയും പൂർത്തിയാക്കണം. ഈ യുഗാവസാനം ശ്രീമദ് ഭാഗവതത്തിൽ മുൻകൂട്ടി പ്രതിപാദിച്ചതുപോലെ കൽക്കി അവതരിക്കും. കൽക്കി അവതരിക്കുന്ന എവിടാന്നും പറയുന്നുണ്ട്. എവിടെയാണ്? പണ്ഡിത ബ്രാഹ്മണനായ വിഷ്ണു യശ, അദ്ദേഹത്തിന്റെ പിതാവും ഗ്രാമ ശമ്പള. ശമ്പള എവിടാന്ന് അറിയാമോ ആർക്കെങ്കിലും? ഇത് ഇന്ത്യയിലും പല അഭിപ്രായം പറയുന്നുണ്ട്. ഒന്ന് ഇന്ത്യയിലാണ്. സത്ലജ് നദി അറിയാലോ? സിന്ധുവിന്റെ പോഷക നദി അല്ലെ? സിന്ധു നദിയുടെ പോഷക നദി അല്ലെ? ഏതൊക്കെയാണ് സിന്ധുവിന്റെ പോഷക നദികൾ? ഏതൊക്കെ പഠിച്ചിട്ടുണ്ട്? സത്ലജ്, ബിയാസ്, പിന്നെ ഏതുണ്ട്? വേറെ ഏതൊക്കെ പഠിച്ചിട്ടുണ്ട്? ഹരേ കൃഷ്ണ. ആരെങ്കിലും ചരിത്രം പഠിച്ചവര്? പഞ്ചനദികളുണ്ടെന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ ഏതാണ് പേരുകൾ? ആരെങ്കിലും പറഞ്ഞോളൂ. അമ്പി മാതാജിക്ക് അറിയാം? ഹരേ കൃഷ്ണ. സിന്ധു, സിന്ധു, ഗംഗ, അത് ഗംഗ, യമുന, ബ്രഹ്മപുത്ര,
ബ്രഹ്മപുത്ര, കാവേരി. ഇതൊക്കെ നമ്മള് പിന്നെ ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട നദികളാണ്. അപ്പൊ 5 നദികൾ പോഷക നദികൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. പിന്നെ ബിയാസ്, ബിയാസ്, സത്ലജ്, ചലം മാതാജി, ഹരേ കൃഷ്ണ. ചലം, ചിനാബ്, ബിയാസ്, സത്ലജ്, പിന്നെ ഒരു നദി കൂടെ ഉണ്ടല്ലോ, പെട്ടെന്ന് അങ്ങ് എനിക്ക് മറന്നുപോയി. റിയ, അതിന് ചലം, ചീനാബ്, ബിയാസ്, സത്ലജ്, പിന്നെ ഒരു നഗരം ഞാൻ ഓർക്കുമ്പോ പറയാം, മറന്നുപോയി പെട്ടെന്ന്. ചലം, ചൈനാബ്, രവി, ബിയാസ്, സത്ലജ്. രാവി. അപ്പൊ എല്ലാരും കൂടെ അങ്ങനെ ഓർത്തെടുത്തു അല്ലേ, മറന്നുപോയി പെട്ടെന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്, ശമ്പള സത്ലജ് നദീതീരത്തെന്നാണ് പറയുന്നത്. പിന്നെ ഒന്ന് പറയുന്നത് സൈബീരിയയിൽ എന്നാണ് പറയുന്നത്. സൈബീരിയ എന്ന് പറയുന്നത് നമുക്കറിയാം ഭയങ്കര തണുപ്പായിട്ടുള്ള സ്ഥലമാണ്. റഷ്യയിലാണ് വരുന്നത്. റഷ്യയിലാണ്. അതിന്റെ കിലോമീറ്റർ എന്ന് പറയുന്ന 13 മില്യൺ സ്ക്വയർ കിലോമീറ്റർ ആണ് ഈ സൈബീരിയ പരന്നു കിടക്കുന്നത്. ഏറ്റവും തണുപ്പുള്ള ഒരു സ്ഥലമാണ്. ഏതു മുതല് ഇടതുവശത്ത് വെസ്റ്റേൺ സൈഡില് ഏതു മുതല് യുറാൾ പർവ്വതനിര നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. യുറാൾ പർവ്വതനിര മുതല് കിഴക്ക് ഏത് വരെ വരുന്നു, പസഫിക് ഓഷൻ വരെ. അപ്പൊ പസഫിക്കിനും പിന്നെ യുറാൾ പർവ്വതനിരയ്ക്കും എന്ന് വെച്ചാൽ വെസ്റ്റ് പർവ്വതനിര, ഈസ്റ്റ് ഏതാണ്, ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യങ്ങൾ വരുന്നത് അല്ലെ, പസഫിക് ഓഷനുമാണ്. അപ്പൊ അത്രയും ദൂരം 13 മില്യൺ സ്ക്വയർ കിലോമീറ്റർ ആണ് ഇത്രയും വ്യാപിച്ചിരിക്കുന്നത്. അവിടെ ആയിരിക്കും അതാണ് കൽക്കിയുടെ അവതാരം എന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. ഒരു കൂട്ടർ പറയുന്നു ഇന്ത്യയിൽ തന്നെ ആയിരിക്കും എന്നും പറയുന്നുണ്ട്. എന്താണെങ്കിലും ശമ്പള എന്ന സ്ഥലത്ത് ആരാണ് ഭഗവാൻ കൽക്കിയായിട്ട് അവതരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞത് കാരണം അതെന്തായിരിക്കും, ശരി തന്നെ ആയിരിക്കും എന്നാണ് നമുക്ക് ഉറപ്പിക്കേണ്ടത്. കാരണം എന്താ, പറഞ്ഞതെല്ലാം പ്രവചനങ്ങളെല്ലാം ശരിയായിരുന്നു, അതുകൊണ്ട് ഇതും ശരിയായിരിക്കും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 26. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്താ പറയുന്നു, ഏതാണ്, അവതാരാഹി അസംഖ്യേയ ഹരേ സത്വനിധേർ ദ്വിജാഹ യഥാ വിദാസിന കുല്യ സരസാസ്യു സഹസ്രശഃ അവതാരാഹി അസംഖ്യേയ. ഹ്യസംഖ്യേയ എന്ന് പറയാം. അവതാരാഹി അസംഖ്യേയ ഹരേ സത്വ നിധേർദ്വിജാഹ യഥാ വിദാസിന കുല്യ സരസാസു സഹസ്രശഃ. അപ്പൊ ഇവിടെ വായിച്ചോളൂ, ആരെങ്കിലും രണ്ടുപേര് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കാം. അവതാരഹ്യസംഖ്യേയ ഹരേ സത്വനിധേർദ്വിജാഃ യഥാ വിദാസിനാ തുല്യ സരസാസ്യു സഹസ്രശഃ. ഹരേ കൃഷ്ണ. ഒരാളോട് വായിച്ചോളൂ. അവതാരാഹ്യസംഖ്യേയ ഹരേ സത്വനിധേർദ്വിജാ യഥാ വിദാസീന കുല്യ സരസാസ്യു സഹസ്രശഃ. ഈ ഗാലക്സി ആള് പേര് റീനെയിം കൊടുക്കണം കേട്ടോ. ഗാലക്സി M21 എന്നുള്ള ആള് പേര് കൊടുക്കണമെന്നാണ് നമ്മള് പിന്നെ അവിടെ നിന്ന് ടെമ്പിളിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ പേരില് കയറണമെന്നാണ് കേട്ടോ. മാതാജിയുടെ പേരെന്താ? ഞാൻ ഗീതയാണ് മാതാജി. ഹരേ ഇപ്പൊ ചൊല്ലിയ ഗാലക്സി എന്ന് ഇട്ടിരിക്കുന്ന ആളിന്റെ പേരെന്താ? ഗാലക്സി എന്ന് പറഞ്ഞ് കയറിയുണ്ട്. അതാരാണ്? പേര് കൊടുത്തോ, മാതാജി. റീനെയിം കൊടുത്തോന്ന്. ഗീതാ നായർ മാതാജി താഴെ കിടക്കുന്ന, അതിന് മേളിൽ കിടക്കുന്നതാണ്. ഇത് ഫസ്റ്റ് ലെവലിൽ മൊത്തം ഫോണിന്റെ പേരില്ല മാതാജി, എല്ലാരും കേറിയേക്കുന്നത്. ഗാലക്സി മാതാജി അവരുടെ പേര് കുറെ കൊണ്ട് പറയുന്ന ആരും വരുന്നില്ല. പിന്നെ മാതാജി നിർദ്ദേശമുണ്ട്. എന്താന്ന് വെച്ചാൽ അവരല്ലെങ്കിൽ റിമൂവ് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. എന്റെ പേര് കൊടുത്തിട്ടുണ്ടല്ലോ മാതാജി. ഹരേ കൃഷ്ണ. സ്വന്തം പേരെഴുതിക്കോളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് കള്ള ആളുകൾ കേറുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഹരേ കൃഷ്ണ മാതാജി. എന്റെ പേരുണ്ടല്ലോ. ആ മാതാജി
നായിഡു മാതാജിയുടെ ഉണ്ട്, വേറെ ആരുടെയാണ് കണ്ടത് ഞാൻ. അപ്പൊ ആരാണെങ്കിലും പേരിൽ കയറണം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്ന ഏതാണ്? അവതാരാഹ, അവതാരങ്ങൾ, ഹി നിശ്ചയമായും, അസംഖ്യേയ അസംഖ്യേയാഹ അസംഖ്യം, ഹരേ അസംഖ്യം എന്ന് പറയുന്ന കണക്കില്ലാത്ത തരത്തിൽ അല്ലെ, അൺലിമിറ്റഡ്. ഹരേ ഹേ മാതാജി, ഞാൻ ഗിരിജകുമാരി. ഞാനാണ് M21 എന്ന് പേര് മാറിക്കിടക്കണേ. എനിക്ക് മാറ്റി കൊടുക്കാൻ പറ്റുന്നില്ല. ഗിരിജകുമാരി മാതാജിയാ? അതെ അതെ, ആ, അത് എനിക്ക് ഒരു ദിവസം കേറാൻ പറ്റിയില്ല. പിറ്റേ ദിവസം മുതൽ ഇങ്ങനെ M21 എന്ന പേരിൽ അത് വന്ന് കിടക്കുന്നു. അത് ഞാൻ ചോദിക്കാം, ആരെങ്കിലും ചോദിച്ചിട്ട് എങ്ങനെ മാറ്റണമെന്ന് പറയാം. സാധാരണ അത് റീനെയിം എന്നുള്ള ഓപ്ഷനില് അതില് മാതാജി മാറ്റിയാലേ ഇത് അന്നേരം മാറും, പിന്നെ നാളെ വീണ്ടും ആ പേര് വരും. ഞാനങ്ങനെ ഫസ്റ്റ് ലെവലിൽ ഒത്തിരി പേരുടെ മാറ്റി ഇതിനകത്ത് ഞാനല്ല ഇത് മാറ്റിയത്, തനിയെ മാറിയതാ. ഒന്ന് നോക്കാം, നമുക്ക് എന്തെങ്കിലും പരിഹാരം കാണും കേട്ടോ. ചെയ്യണം, നമുക്ക് അറിയില്ലത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ, നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്, അതിന് പരിഹാരം എന്താന്ന് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ദ്വിജഹ ബ്രാഹ്മണർ, യഥാരൂപം, അവിദാസിനഹ അക്ഷയങ്ങളായ, കുല്യാഹ ചിറ്റാറുകൾ, സരസഹ സരസുക്കളിൽ വലിയ തടാകങ്ങളിൽ, സ്യു ആകുന്നു, സഹസ്രശഹ ആയിരക്കണക്കിന്. അപ്പൊ ഇവിടെ നമ്മൾ ഇവിടെ പറയുന്നത് ഏതാണ്? ചിറ്റാർ എന്ന് പറയുന്നത് എന്താണ്? ചിറ്റാർ എന്ന് പറയുന്നത് കുല്യ അല്ലെ, അത് ചിറ്റാർ എന്ന് പറഞ്ഞു. നമ്മൾ അതിന് പുക്കൂർ എന്ന് പറയും, ഹിന്ദിയില് ഇംഗ്ലീഷിലൊക്കെ പുക്കൂർ എന്ന് പറയും. പുക്കൂർ എന്ന് പറയുമ്പോൾ ചെറിയ കുളങ്ങളും ചെറിയ പിന്നെ ഇതൊക്കെ കിണറുകളും എന്ന് വെച്ചാൽ ചെറിയ വെള്ളക്കെട്ടിന് അതിനെ പുക്കൂർ എന്ന് പറയും. അതേപോലെ തന്നെ സംസ്കൃത വാക്കാണ് പുക്കൂർ. കുറച്ചും കൂടെ വലുതിനെയാണ് സരസ്. സരസ് എന്ന് നമുക്കറിയാലോ, സരസ് അത് കുറച്ചുകൂടെ വലുതിനെയാണ്. അതിനേക്കാൾ വലുതിനെയാണ് നമ്മൾ നദി എന്ന് പറയും. അപ്പൊ ചിറ്റാറുകൾ വന്ന് സരസുകളിൽ പെടും അല്ലെ, എത്തുന്നു. സരസുകൾ എന്തില് എവിടെ പോകുന്നു? നദികളിൽ. നദി ചെന്ന് സമുദ്രത്തില്. അങ്ങനെയാണ്. അപ്പൊ ഇതെല്ലാം എവിടെന്ന് ഉറവിടം എവിടെന്നായിരിക്കും? ഈ നദികൾ അതിലൊക്കെ എവിടെന്നാണ്? ചെറിയ അരുവികളായിട്ട് പിന്നെ വലിയ ഇതായിട്ട് അല്ലെ, പലതും ഒന്ന് ചേർന്നിട്ട് പിന്നെ അത് ചെയ്തിട്ട് എന്താണ്, കുറച്ചും കൂടെ വലിയ നദികളിൽ വന്ന് പിന്നെ സമുദ്രം. ഇതെല്ലാം മലകളിൽ നിന്ന് എടുക്കുന്നു അല്ലെ. അപ്പൊ എല്ലാത്തിന്റെ സോഴ്സ്, ഉറവിടം എന്ന് പറയുന്ന മലകളായിരിക്കും. ഇവിടെ എല്ലാത്തിന്റെ ഉറവിടം എവിടാണ്? ഭഗവാനാണ് അല്ലെ. എല്ലാ അവതാരങ്ങളുടെ ഉറവിടം ആരാണ്? ഭഗവാനാണ്. അപ്പൊ ആയിരക്കണക്കിന്, അപ്പൊ ചിലയിടത്ത് പറയുന്നുണ്ട് നദിയിലെ ഓളങ്ങൾ പോലെയാണ്. അത് നമുക്ക് എണ്ണാൻ പറ്റത്തില്ല അല്ലെ, നദിയിലെ ഓളം എന്ന് പറയുന്നത് എണ്ണാൻ പറ്റത്തില്ല. അത്രയ്ക്ക് എണ്ണമറ്റ അവതാരങ്ങളാണ് ഭഗവാനുള്ളത് എന്നാണ്. അത് ഓരോ യുഗങ്ങളിലും ഓരോ പ്രത്യേക പർപ്പസിന് വേണ്ടിയിട്ട് യുഗാവതാരങ്ങളായിട്ട് വരും, ഗുണാവതാരമായിട്ട് വരും, പുരുഷാവതാരമായിട്ട് വരും, ലീലാവതാരമായിട്ട് വരും, ശക്തി ആവേശ അവതാരം, ശക്തി ആവേശ പിന്നെ അവതാരങ്ങളായിട്ട് വരും. അങ്ങനെ 6 തരം അവതാരങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. ഗുണാവതാരമുണ്ട്, പിന്നെ ഏതാണ്? ഗുണാവതാരം, പിന്നെ ലീലാവതാരം, ശക്തി ആവേശ അവതാരം, മന്വന്തരാവതാരം അല്ലെ. പിന്നെ ഏതാ പറഞ്ഞത്? പുരുഷാവതാരം. അപ്പൊ അങ്ങനെ 6 തരം അവതാരങ്ങളുണ്ട്. അതിൽ നമ്മൾ പുരുഷാവതാരവും ലീലാവതാരവും പഠിച്ചു. ഗുണാവതാരം നമുക്കറിയാം, ത്രിഗുണങ്ങളുടെ. ആരാണ് ത്രിഗുണങ്ങളുടേതായിട്ട് വരുന്നത്? മഹാദേവൻ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ അല്ലെ. പിന്നെ ഏതാണ്? യുഗാവതാരങ്ങൾ. ഓരോ യുഗത്തിലും എന്ന് വെച്ചാൽ സത്യയുഗത്തില് ആരൊക്കെയാണ് അവതാരം എടുത്തത്? സത്യയുഗത്തിൽ നമുക്ക് കുറച്ച് അവതാരങ്ങളെ കുറിച്ചൊക്കെ അറിയാം. സത്യയുഗത്തിൽ ആരൊക്കെയാണ് അവതാരം എടുത്തിട്ടുള്ളത്? മത്സ്യം, ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടിയിട്ടൊക്കെയാണ് അവതാരങ്ങൾ വരുന്നത്. മത്സ്യ അവതാരം എടുത്തിട്ടുണ്ട്. പിന്നെ ഏതാണ്? മത്സ്യാവതാരം പ്രത്യേക, അതൊരു ശക്തി ആവേശ അവതാരവും കൂടെ ആയിരുന്നു. പിന്നെ വേറെ ഏതൊക്കെ അവതാരങ്ങൾ വരുന്നുണ്ട്? കൂർമ്മ അവതാരം വരുന്നുണ്ട്. വരാഹം, രാമൻ, നരസിംഹം, വാമനൻ, അതൊക്കെയാണ്. പിന്നെ നാരദർ, പിന്നെ അതേപോലെ തന്നെ ശ്രീരാമൻ, പിന്നെ ആരാണ്? പരശുരാമൻ, വാമനൻ. ഇവരൊക്കെ ഏത് ത്രേതായുഗത്തിൽ വരുന്നതാണ്.
ദ്വാപരയുഗത്തില് നമുക്കറിയാം ആരാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അവതാരിയായിട്ട് വരുന്നു, ബലരാമൻ വരുന്നുണ്ട് അല്ലെ. അപ്പൊ അതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. വ്യാസ ഭഗവാന്റെ അവതാരം വരുന്നുണ്ട് അല്ലെ. പിന്നെ ഏതാ വരുന്നത്? അടുത്ത് കൽക്കി, കലിയുഗം. കലിയുഗത്തില് കൽക്കി വരുന്നുണ്ട്. പിന്നെ ആരാണ് ഇപ്പൊ വന്നു കഴിഞ്ഞത്? ബുദ്ധ ഭഗവാൻ വന്നു കഴിഞ്ഞു. പിന്നെ ആരാ? ചൈതന്യ മഹാപ്രഭു അല്ലെ. അപ്പൊ കുറച്ചു പേരുടെ പേരാണ് ഈ പറഞ്ഞത്. അപ്പൊ നരസിംഹ അവതാരവും ത്രേതായുഗത്തിൽ വരുന്നതായിട്ട് പറയുന്നത്. ഇത് ഓരോ ഞാനിപ്പോ പറയുന്ന വൈവസ്വത മന്വന്തരത്തിൽ വരുന്ന അവതാരങ്ങളെ കുറിച്ചാണ്. ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ മന്വന്തരം വൈവസ്വത മന്വന്തരം അല്ലേ, 7ാമത്തെ മന്വന്തരം, 14-7 അതിലുള്ളതാണ് ഞാനിപ്പൊ പറഞ്ഞത്. അപ്പൊ അതിലാണ് അത് വരുന്നത്. നരസിംഹ അവതാരം ത്രേതായുഗത്തിൽ വരുന്നതും, വാമന അവതാരം ത്രേതായുഗത്തിൽ വരുന്നു, പിന്നെ പരശുരാമൻ വരുന്നു, രാമചന്ദ്രൻ വരുന്നു, ശ്രീരാമചന്ദ്രൻ. ദ്വാപര യുഗത്തില് ദ്വൈപായന വ്യാസ ഭഗവാൻ ശക്ത്യാവേശ അവതാരം, സാഹിത്യ അവതാരമായിട്ടാണ് വരുന്നത്. പിന്നെ ദ്വാപരയുഗത്തിൽ ഭഗവാനും ബലരാമനും വരുന്നുണ്ട് അല്ലെ. അവര് നമ്മൾ അവതാരിയായിട്ടാണ് കണക്കാക്കുന്നത്, എന്നാലും ആ കാലഘട്ടത്തിൽ വരുന്ന അവതാരമായിട്ടാണ്. പിന്നെ ബുദ്ധ ഭഗവാൻ ഉണ്ട്, ചൈതന്യ മഹാപ്രഭു ഉണ്ട് അല്ലെ. അപ്പൊ ഇങ്ങനെ അവതാരങ്ങൾ ഓരോ യുഗത്തിലും അതേപോലെ തന്നെ ഈ 6 തരത്തിലുള്ള അവതാരങ്ങൾ നമ്മളെ എന്താണ് ഓരോ മനുഷ്യരെ 2 ഉദ്ദേശമായിട്ടായിരിക്കും വരിക. അവതാരം നമുക്കറിയാം എന്തായിരിക്കും പിന്നെ ലക്ഷ്യം എന്തായിരിക്കും? 2 ലക്ഷ്യം. ഒന്നാരാണ്? യഥാഹി ധർമ്മസ്യ അല്ലെ. അപ്പൊ ധാർമ്മികരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെ, ഭക്തരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി. മറ്റേതെന്താണ്? അധർമ്മികളെ അല്ലെ. അപ്പൊ അങ്ങനെ 2 അവതാരങ്ങൾ. അതാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ എന്താണ് പറയുന്നത്? ചിറ്റാറിനെ പോലെയാണ് ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറയുന്നു. അവതാരങ്ങളുടെ പട്ടിക അപൂർണമാണ്. ജയദേവ് ഗോസ്വാമി നമുക്ക് ദശാവതാരത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ? മത്സ്യകൂർമ്മ, വരാഹച്ച, നരസിംഹച്ച, വാമന, രാമോ രാമ രാമച്ച, കൃഷ്ണ കൽക്കി ജനാർദ്ദന. അപ്പൊ അതിലൊരു രാമനെ മാറ്റിയിട്ട് അവിടെ നമ്മൾ ബുദ്ധ ഭഗവാനെ സ്ഥാപിക്കുന്നു. ബലരാമനെ മാറ്റിയിട്ട് അവിടെ എന്ന് വെച്ചാൽ ബലരാമനും ശ്രീകൃഷ്ണ ഭഗവാനും ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അവിടെ ബുദ്ധ ഭഗവാൻ വരുന്നുണ്ട്. അങ്ങനെ 10 അവതാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മളിവിടെ 22 ലീലാവതാരങ്ങളെ കുറിച്ചും 10 അവതാരങ്ങളെ കുറിച്ച് ആൾറെഡി പഠിച്ചു കഴിഞ്ഞു അല്ലെ. ജയദേവ ഗോസ്വാമി പറഞ്ഞ 10 അവതാരത്തിലല്ല നമ്മൾ നിൽക്കുന്നത്. നമ്മൾ 22, 3, 25 അവതാരങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പിന്നെയും കുറെ അവതാരങ്ങളുടെ പേര് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പഠിച്ചതെല്ലാം ഭാഗികമായിട്ടുള്ള വീക്ഷണം മാത്രമാണ്. എന്ന് വെച്ചാൽ കുറച്ച് അവതാരങ്ങളെ കുറിച്ച്. പിന്നെ വരുന്നുണ്ട് ഹയഗ്രീവൻ. ഹയഗ്രീവനാണ് അവതാരമാണ് വേദങ്ങളെ അല്ലെ പിടിച്ചെടുത്ത് തിരിച്ച് ബ്രഹ്മാവിന് കൊടുത്തത് അല്ലെ. ഒരു കുതിരയുടെ രൂപത്തിലാണ് അവതരിച്ചത്. ഹരി, ഹംസൻ, വൃഷ്ണിഗർഭൻ, വിഭു, സത്യസേനൻ, വൈകുണ്ഠൻ, സാർവഭൗമൻ, വിഷക്സേനൻ, ധർമ്മസേതു, സുധാമ യോഗേശ്വരൻ, ബൃഹത് ഭാനു തുടങ്ങിയവർ. ഇവരെല്ലാം ഓരോ യുഗങ്ങളിൽ പല പല യുഗങ്ങളിലായിട്ടും മന്വന്തരങ്ങളിലായിട്ടാണ് അവതാരങ്ങൾ എടുക്കുന്നത്. അത് ഇതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നില്ല. നമ്മൾ ഇനി ഉയർന്ന ക്ലാസ്സുകളിൽ പോകുമ്പം അത് പഠിക്കാം. പൂർവ്വകാലത്തെ മറ്റുള്ളവരും അങ്ങനെ അസംഖ്യം പേരുണ്ട്. ശ്രീ പ്രഹ്ലാദ മഹാരാജാവ് ഇപ്രകാരം പ്രാർത്ഥിക്കുകയുണ്ടായി: എന്റെ പ്രിയ പ്രഭുവെ, എത്രത്തോളം ജീവിവർഗങ്ങളുണ്ടോ, അതായത് ജലജീവികൾ, പച്ചക്കറികൾ എന്ന് പറയുമ്പോൾ വെജിറ്റബിൾ പ്ലാന്റ്സ് അല്ലെ, പ്ലാന്റ് ലൈഫ്, പിന്നെ ഉരകങ്ങൾ, പാമ്പ് തുടങ്ങിയവയൊക്കെ, പക്ഷികൾ, ജന്തുക്കൾ, മനുഷ്യർ, ദേവന്മാർ തുടങ്ങി സർവ്വജീവി വർഗങ്ങളിലും വിശ്വാസികളുടെ സംരക്ഷണാർത്ഥവും അവിശ്വാസികളുടെ ഉന്മൂലനാർത്ഥവും. അതാണ് നമ്മൾ ഭഗവത്ഗീതയിൽ യഥാഹി ധർമ്മസ്യ എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. ആ ശ്ലോകത്തിൽ പഠിച്ചത് എന്താണ്? വിശ്വാസികളുടെ സംരക്ഷണാർത്ഥവും അവിശ്വാസികളുടെ ഉന്മൂലനാർത്ഥവും അങ്ങ് അവതരിച്ചു. വിവിധ യുഗങ്ങൾക്ക് കരണീയമാംവിധം അങ്ങ് സ്വയം അവതരിച്ചു. അപ്പൊ ഓരോ യുഗത്തിലും ഓരോ പർപ്പസ് ആയിരിക്കും. ഇപ്പൊ ഹയഗ്രീവന്റെ അവതാരം എന്ന് പറഞ്ഞ വേദങ്ങളെ എടുക്കാണ് അല്ലെ, തിരിച്ചു പിടിക്കാനാണ്. അപ്പൊ അതൊരു പ്രത്യേക പർപ്പസിന് വേണ്ടിയിട്ട്. ഹിരണ്യകശിപിനെ കൊല്ലാനായിട്ട് ഏത് രൂപം എടുത്തു? നരസിംഹ രൂപം എടുത്തു അല്ലെ.
അപ്പൊ ഓരോ പർപ്പസ് ഉണ്ട്. മഹാബലിയുടെ അഹങ്കാരം തീർക്കാനായിട്ട് വാമന രൂപമെടുക്കും അല്ലെ. അപ്പൊ ഓരോ അവതാരവും ഓരോ പ്രത്യേക പർപ്പസിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ യുഗത്തിൽ എന്താണോ ആവശ്യം അപ്പൊ അതിനനുസരിച്ചാണ് അവതാരം എടുക്കുന്നത്. ഇപ്പോഴാണ് ശ്രീരാമചന്ദ്രന്റെ കാലഘട്ടത്തിലാണെങ്കിൽ ഏതാണ് ധർമ്മങ്ങൾ, ആ രാവണനെ വധിക്കുക, പിന്നെ ധർമ്മം നിലനിർത്തുക അല്ലെ, സദാചാരവും അങ്ങനെയൊക്കെയുള്ള എത്തിക്സും മോറൽ പ്രിൻസിപ്പിൾസും ഒക്കെ നിലനിർത്തുക, ഓരോരുത്തരുടെ കർത്തവ്യങ്ങളെ കുറിച്ചിട്ട് പലതരത്തിലുള്ള ആളുകളുടെ, സഹോദരന്റെ, സഹോദരിയുടെ, ഭാര്യയുടെ, ഭർത്താവിന്റെ, പിതാവിന്റെ, മാതാവിന്റെ, ജനങ്ങളുടെ, അങ്ങനെ ഓരോരുത്തരുടെയും കർത്തവ്യങ്ങളെ കുറിച്ച് ബോധ്യപ്പെടുത്തുക. അതാണ് ശ്രീരാമചന്ദ്രന്റെ പിന്നെ അവതാരത്തിന്റെ ഒരു ലക്ഷ്യം അല്ലെ. അപ്പൊ ഓരോ ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ചത് കംസനെയും അതേപോലെ തന്നെ മറ്റ് അധർമ്മികളെയും ഒക്കെ കൊല്ലുക അല്ലെ, ധർമ്മം നിലനിർത്തുക. അങ്ങനെ പാണ്ഡവർ ധർമ്മത്തിന്റെ ഭാഗത്താണ്. അപ്പൊ ഓരോ അവതാരത്തിനും ഓരോ പ്രത്യേക ലക്ഷ്യമുണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വിവിധ യുഗങ്ങളിൽ, എല്ലാ യുഗങ്ങളിലും കരണീയമാംവിധം എന്ന് വെച്ചാൽ ആവശ്യമനുസരിച്ച് അങ്ങ് സ്വയം അവതരിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. കലിയുഗത്തിൽ അങ്ങ് ഭക്തനായി അവതരിച്ചു. കലിയുഗത്തിൽ ഏതാണ്? ചൈതന്യ മഹാപ്രഭു അല്ലെ, ഭക്തനായിട്ട് വന്നു. കലിയുഗത്തിലെ ഈ ഭഗവത് അവതാരം ശ്രീ ചൈതന്യ മഹാപ്രഭു. ഭാഗവതത്തിലും മറ്റ് ധർമ്മശാസ്ത്രങ്ങളിലും നിരവധി ഇടങ്ങളിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ഭഗവത് അവതാരമായി സുവ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. നമ്മൾ ഏതാണ് ചൈതന്യ ചരിതാമൃതം ചെറിയ ബുക്ക് നമ്മുടെ കയ്യിലുണ്ടല്ലോ, അതിൽ ആദ്യത്തെ പേജുകളിൽ നോക്കുമ്പോൾ അത് കാണാനായിട്ട് സാധിക്കും. ഏതിലൊക്കെയാണ് ഇത് പറഞ്ഞിരിക്കുന്നതെന്ന്. ഹരേ കൃഷ്ണ. ചിലപ്പോഴൊക്കെ ഭഗവാൻ ഇത്രയും കൂടെ പെട്ടെന്ന് വായിച്ചു തീർക്കാം. ഭഗവാൻ സ്വയം വ്യക്തി രൂപത്തിൽ അവതരിക്കുമെന്ന് ബ്രഹ്മസംഹിത. അങ്ങനെയാണ് ആരായിട്ട് വരുന്നത്? ചൈതന്യ മഹാപ്രഭു ഡയറക്റ്റ് ആയിട്ട് വന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാനും ഡയറക്റ്റ് ആയിട്ട് വന്നതാണ്. എന്ന് വെച്ചാൽ അവിടെ ശക്താവേശ രൂപമായിട്ട് അവതാരമായിട്ടോ അല്ലെങ്കിൽ യുഗാവതാരമായിട്ടോ അങ്ങനെ അല്ല പ്രത്യേകിച്ച് പറയുന്നത്. എന്ന് വെച്ചാൽ ഭഗവാൻ ഡയറക്റ്റ് ആയിട്ടും വരും, ഇൻഡയറക്റ്റ് ആയിട്ടും വരും. ഇൻഡയറക്റ്റ് ആയിട്ട് വരുമ്പോഴാണ് ശക്തി ആവേശ അവതാരമൊക്കെ ആയിട്ട് വരുന്നത്. ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടി ശക്തി ആർജിച്ച് വരുന്ന. ശക്തി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമേ ആ അവതാരം എടുക്കുന്നുള്ളൂ. അവതാരം യൂട്ടിലൈസ് ചെയ്യുന്നുള്ളൂ. എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റി പമ്പ് പവർ ഹൗസിലുള്ള ഇലക്ട്രിസിറ്റി മുഴുവൻ ബൾബ് കത്താൻ ഉപയോഗിക്കുന്നില്ല അല്ലെ, കത്തിക്കാനായിട്ട്. അതേപോലെ ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് അവർണ്ണനീയമാണ് അല്ലെ. അതിൽ വെറും ഒരു അംശം മാത്രമേ നരസിംഹ ഭഗവാനായിട്ട് വരുമ്പോ എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ വേറൊരു അവതാരം ആയിട്ട് വരുമ്പോ എടുക്കുന്നുള്ളൂ. അപ്പൊ വാമന അവതാരമായിട്ട് വരുമ്പോ അതിന്റെ ഒരു ശക്തി മാത്രമേ എടുക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഓരോന്നിനും ആവശ്യമായിട്ടുള്ള അവതാരത്തിന്റെ ശക്തി മാത്രമേ എടുക്കുന്നുള്ളൂ. ഇക്കാര്യത്തെ അടുത്ത ശ്ലോകത്തിൽ എന്താണ് ഇവിടെ പറയുന്നത്? ചൈതന്യ മഹാപ്രഭു ഭഗവത് അവതാരങ്ങളെല്ലാം നേരെ മറിച്ച് സർവ അവതാരങ്ങളുടെ യഥാർത്ഥ സ്രോതസ്സാണ്, ഉറവിടമാണ്. അതുകൊണ്ട് അവര് അവതാരി, ഡയറക്റ്റ് ആയിട്ട് വന്നവരാണ്, ഇൻഡയറക്റ്റ് അല്ല എന്നുള്ള. പ്രത്യക്ഷം പരോക്ഷം എന്നുള്ള രണ്ട് വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രത്യക്ഷം എന്ന് പറയുമ്പോൾ ഡയറക്റ്റ്, പിന്നെ പരോക്ഷം എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ്. മറ്റു അവതാരങ്ങളൊക്കെ ഇൻഡയറക്റ്റ് ആണ്. ഇക്കാര്യത്തെ അടുത്ത ശ്ലോകത്തിൽ വ്യക്തമായിട്ട് പറയുന്നു. ഇത്തരം പ്രതിപാദിക്കാത്ത അസംഖ്യ അവതാരങ്ങളുടെ അക്ഷയ ഉറവിടം. അക്ഷയ എന്ന് വെച്ചാൽ ക്ഷയമില്ലാത്ത എന്നും പറയാം. പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലെ, അതിനൊരിക്കലും ഒരു അവസാനമില്ലാത്ത എന്നും പറയാം. അങ്ങനെ ഉറവിടമാണ് ഭഗവാൻ. എന്നാൽ അത്തരം അവതാരങ്ങളെ ജീവാത്മാക്കളാണ് നിർവഹിക്കാൻ എങ്ങനെ കണ്ടുപിടിക്കും ഭഗവാനാണ് അവതാരം? ഇപ്പൊ ശ്രീകൃഷ്ണന്റെ അവതാരത്തിൽ ശ്രീകൃഷ്ണൻ ഭഗവാനാണെന്ന് എങ്ങനെ മനസ്സിലാക്കും? ഹരേ കൃഷ്ണ, പെട്ടെന്ന് പറഞ്ഞോളൂ. എങ്ങനെ മനസ്സിലാക്കും? പല ചെയ്തിരുന്നു, അത്ഭുത കാര്യങ്ങൾ ചെയ്തു അല്ലെ. ഒന്ന് ഗോവർദ്ധനം തന്നെ ഇടത് കൈയില് ചെറുവിരലിൽ 7 ദിവസം രാത്രിയും പകലും ഉയർത്തി നിൽക്കുക അല്ലെ. പിന്നെ പല അസുരന്മാരെ വധിക്കുക, കാളിന്റെ അല്ലെ ലീല, കാളിന്റെ ലീല, കാളിയെ അല്ലെ. അങ്ങനെ ഒരുപാട് 7 വയസ്സ് മുതൽ തുടങ്ങിയതാ, 1 മാസം മുതൽ തുടങ്ങിയതാണ് അല്ലെ. പൂതനെ വധിച്ചത് 1 മാസം പ്രായമുള്ളപ്പോഴെന്നാണ് പറയുന്നത്. പിന്നെ ഓരോന്നും 3 മാസമായപ്പോ ശകടാസുരൻ, 1 വർഷമായപ്പോ തൃണാവർത്തൻ, 2 വയസ്സായപ്പം വത്സാസുരൻ, 4 വയസ്സായപ്പോ ബകാസുരൻ, 5 അഘാസുരൻ, 6 ധേനുകാസുരൻ, അങ്ങനെ ഒരു കേശി അല്ലെ, കേശവൻ എന്നുള്ള പേര്,
11 വയസ്സായപ്പോഴാണ് ഏറ്റവും ശക്തിമാനായ കംസനെ വധിക്കുന്നത് അല്ലേ. പിന്നെ നരകാസുരനെ വധിച്ച് 16,100 രാജകുമാരികളെയും രക്ഷിച്ചു. ശിശുപാലനെ വധിച്ചു. ദന്തവക്ത്രൻ, ഞാൻ കൃഷ്ണനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടിരുന്ന ദന്തവക്ത്രനെ വധിച്ചു. വ്യോമാസുരനെ വധിച്ചു. പ്രളംബാസുരനെ വധിച്ചു. അപ്പൊ ഇങ്ങനെ അരിഷ്ടാസുരനെ വധിച്ചു. ഇതൊക്കെ ചെറിയ ചെറിയ പ്രായത്തിൽ ചെയ്ത കാര്യങ്ങളും പിന്നെ ഏതാണ് അഡൽട്ട് ആയിരുന്നപ്പോൾ ചെയ്ത കാര്യങ്ങൾ, പ്രായപൂർത്തി ആയപ്പോഴും ഉള്ള. പ്രായപൂർത്തി എന്ന് പറയുന്നത് നമ്മളെ പോലെയുള്ള, ഭഗവാൻ എപ്പോഴും 16 അല്ലെങ്കിൽ അങ്ങേറ്റം പോയ 25 വയസ്സ് എന്നാണ് പറയുന്നത്. 125 വയസ്സ് ആയിരുന്ന വർഷം കഴിഞ്ഞപ്പോഴും ഭഗവാനെ കണ്ട എന്താണ് 25 വയസ്സ് താഴെ തോന്നിക്കുള്ളൂ അല്ലെ. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ ഈ കൃത്യങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായുമുള്ള കൃത്യങ്ങളിൽ നിന്നാണ് ഇത് ഭഗവാനാണെന്ന് അറിയുന്നത്. അല്ലാതെ 2 കൈകളോട് ജനിച്ച ശ്രീകൃഷ്ണന് ഭഗവാൻ എന്ന ആർക്കും മനസ്സിലാകത്തില്ല. മഹാഭക്തന്മാർക്ക് മാത്രമേ അത് മനസ്സിലാകൂ. അപ്പൊ ഈ മുകളിൽ വിവരിച്ച അവതാരങ്ങളിൽ ഏറിയ കൂറും എന്ന് വെച്ചാൽ മെജോറിറ്റിയും ഇതാണ് ഏറ്റവും പ്രധാനം. പൂർണ്ണ അധികാരം. കൃഷ്ണ 1 മിനിറ്റ് മതി. പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശങ്ങളാണ്. ദൃഷ്ടാന്തമായി 4 കുമാരന്മാർ, അതീന്ദ്രിയ ജ്ഞാനം. അതിനാണ് അവരെ ജ്ഞാനികൾക്ക് നമ്മൾ ഉദാഹരണം പഠിച്ചത് ഏതാണ് 4 കുമാരന്മാരാണ് അല്ലെ. പിന്നെ ശ്രീ നാരദൻ, ഭക്തിയുടെ സേവനം, എപ്പോഴും നാരായണ അല്ലെ. എല്ലായിടത്തും ഭരത രാജകുമാരൻ, ധ്രുവരാജകുമാരൻ, അങ്ങനെ എല്ലാവർക്കും ഏതാണ് ഭഗവാനുമായിട്ട് അടുപ്പിച്ചതെല്ലാം നാരദ മഹർഷിയാണ്. രാജാ പൃഥുവിന് ഭഗവാന്റെ തന്നെ അവതാരമാണ് ഭരണ നിർവഹണത്തിന് അധികാരം. മത്സ്യാവതാരം പ്രത്യക്ഷമായ പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശമാകുന്നു. എന്ന് വെച്ചാൽ എന്താണ് അതും എന്താണ് ഏതിനു വേണ്ടിയാ മത്സ്യാവതാരം എടുത്തത്? ഭൂമിയെ മുഴുവൻ പ്രളയത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലെ. ആകയാൽ ഭഗവാന്റെ അസംഖ്യം അവതാരങ്ങൾ പ്രപഞ്ചം മുഴുവനും ഏതൊരു വിച്ഛേദവും കൂടാതെ അരുവിയിൽ നിന്ന് ജലം കണക്ക് സദാ നിർവഹിക്കുന്നു. എന്ന് വെച്ചാല് അരുവി നമ്മുടെ ഇപ്പോഴത്തെ അരുവിയല്ല, മുമ്പത്തെ അരുവിയാണ്. ഇപ്പൊ ഒക്കെ കാടൊക്കെ വെട്ടിത്തെളിച്ച് എല്ലായിടവും വറ്റുന്നുണ്ട് അല്ലെ. മുമ്പെന്താണ്? അരുവികളൊന്നും വറ്റത്തില്ല, എല്ലാം ജലത്തിന്റെ സ്രോതസ്സായിരുന്നു അല്ലെ. അപ്പൊ അരുവിയിൽ നിന്ന് ജലം ഒഴുകുന്നത് പോലെ ഭഗവാന്റെ അവതാരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത് ഇച്ചിരി സമയം കൂടുതൽ എടുത്തു. ഹരേ കൃഷ്ണ. ഇത് തീർക്കാൻ വേണ്ടിയിട്ടാണ്. വാഞ്ചകൽപത രൂപശ്ച കൃപാ സിന്ധുഭ്യേവച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय। श्रील प्रभुपाद की जय। गुरु महाराज